റിട്ടയർഡ് ഓഫീസർ ഇൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഈ ഫ്ലാറ്റ് എന്ന് വെച്ചാൽ നല്ല ഐഡിയൽ പ്ലേസാണ്. അങ്ങനെ എനിക്കൊരു ഓഫർ വന്നപ്പം ഞാൻ ഇവിടെ PTP നഗറിൽ ചൂസ് ചെയ്ത് ഇവിടെ മേടിച്ചതാണ്. ആക്ച്വലി ദിസ് ഈസ് ഓൺലി 2 bedroom ഫ്ലാറ്റ് വിത്ത് 1127 സ്ക്വയർ ഫീറ്റ് ഇതാണ്. അപ്പോഴും ഞാനിങ്ങനെ ഇതിൽ വനിതയുടെ ഒരു ഇതിന് വേണ്ടി പോയിരുന്നു അവിടെ കവടിയാറിൽ. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ അവിടെ വെച്ച് ഈ ഇൻസൈഡ് ഇൻറ്റീരിയേഴ്സിനെ പരിചയപ്പെടുന്നത്. ആ ഫസ്റ്റ് ഡേ എനിക്ക് ഭയങ്കര ഇമ്പ്രഷനായിരുന്നു. അതിനകത്ത് 8-10 ആൾക്കാർ പല ഷോറൂമും എല്ലാം അവിടെ ചെയ്തിരുന്നു. അന്ന് അവിടെ കണ്ട സുമിയും ഉല്ലാസും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എക്കണോമിക്കലായിട്ട് ഒരു ഇത് ചെയ്ത് തീർക്കണം എന്നുള്ള ബഡ്ജറ്റ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നു. അന്ന് എല്ലാവരുടെ അടുത്ത് പറഞ്ഞ 6 ലക്ഷം 7 ലക്ഷം 8 ലക്ഷം. പക്ഷേ എനിക്ക് ഒരു മിനിമം റിക്വയർമെൻറ്റിൽ ചെയ്തു തരണം. അങ്ങനെ ഇവരെ കൊച്ചുവേളിയിൽ ഇൻസൈഡ് ഇൻറ്റീരിയേഴ്സിനെ അപ്രോച്ച് ചെയ്തു. ഇത്രയും പെർഫെക്റ്റായിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തു തരാൻ എനിക്ക് തോന്നുന്നില്ല എവിടെയും. ഞാൻ വെറുതെ ഗോസിപ്പായിട്ട് പറയണതല്ല. എനിക്ക് വളരെ ഭംഗിയായിട്ടും വളരെ ടൈംലി കറക്റ്റ് പറഞ്ഞ ദിവസത്തിൽ 45 ഡേയ്സിനകത്ത് എൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ ചെയ്തു തന്നു. എൻ്റെ ബാംഗ്ലൂരിലുള്ള സിസ്റ്ററും എൻ്റെ ആർക്കിടെക്റ്റ് ബ്രദറിലെ എല്ലാവരും കൂടെ വന്ന് കണ്ടപ്പം പറഞ്ഞത് ഈ 1127 സ്ക്വയർ ഫീറ്റിൽ സാറിന് ഈ ഫ്രണ്ടേജും ഈ ലിവിങ് റൂമും ഇത് കാണുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് മാത്രം തന്നെ കൂടുതൽ ഏരിയ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ആ ഐഡിയയിലാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് കുറച്ച് നേരത്തെ കുറേ ഐഡിയാസും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ സപ്പോർട്ടും കൂടെ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇത്രയും ബെറ്ററായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് നേരത്തെ SFS കോടിയിൽ എല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഒന്നും എനിക്ക് ഇത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ എവിടെയും കിട്ടിയിട്ടില്ല. ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തെന്ന ഇൻസൈഡ് ഇൻറ്റീരിയേഴ്സിന് എൻ്റെ അത്രയ്ക്കും സന്തോഷവും എൻ്റെ ഹാപ്പിനെസ്സും താങ്ക്സും ഞാൻ പറയുകയാണ്. ഇറ്റ് ഈസ് സംതിങ് എൽസ്. ഇത്രയും ഭംഗിയായിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല ഈ ലോ ബഡ്ജറ്റിൽ. താങ്ക് യു സോ മച്ച്.